എൽ ബി എസ് സിയില് ബി എസ് സി നഴ്സിംഗിനോ അല്ലെങ്കിൽ എം എൽ ടിക്കോ പി സി ബി ടിക്കോ അങ്ങനത്തെ കോഴ്സുകൾക്കൊന്നും എനിക്ക് അഡ്മിഷൻ ലഭിച്ചില്ല. എൻ്റെ ഇൻഡെക്സ് സ്കോർ കുറവായിരുന്നു. കേരളത്തിൽ തന്നെ എനിക്ക് പഠിക്കണം, ഗവൺമെൻറ്റിൽ കിട്ടുകയാണെങ്കിൽ ബെറ്റർ ആണ്. ഇങ്ങനത്തെ ഒരുപാട് മെസ്സേജസ്. എന്താ ചെയ്യാൻ സാധിക്കുക? ഡിപ്ലോമ കോഴ്സിന് അപേക്ഷ അടിച്ചിട്ടുണ്ട്. ഡിപ്ലോമ നിങ്ങൾക്ക് 2 വർഷമായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ലാറ്ററൽ എൻട്രി എക്സാമിനേഷൻ വഴി വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബി എസ് സി ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ പി എസ് സി അടക്കമുള്ള കോഴ്സുകൾക്ക് ഡിപ്ലോമ തന്നെ ധാരാളമാണ്. അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന കോഴ്സ് ഈ ഡിപ്ലോമയിലേ ഉള്ളൂ, അതിൻ്റെ ബി എസ് സി ഇല്ല. ഗവൺമെൻറ്റിലെല്ലാം വലിയ വേക്കൻസി ഉണ്ടാവുന്ന അല്ലെങ്കിൽ അത്രയും ആളുകൾ ഇട്ട് നോക്കുന്ന ഒരു കോഴ്സാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ. ഏതൊക്കെ കോഴ്സുകൾക്കാണ് അപേക്ഷ അടിച്ചിരിക്കുന്നത്? 11 കോഴ്സുകൾക്ക് അപേക്ഷ അടിച്ചിട്ടുണ്ട്. എന്നെ പരിചയപ്പെടുത്താൻ വിട്ടു പോയി സേഫ് വാളപ്ര. ചില ആൾക്കൊക്കെ അറിയായിരിക്കും. കരിയർ ഡിസൈനർ ആൻഡ് സ്കിൽ ഫൈൻഡർ, സ്കിൽ അസസ്മെൻറ്റ് സെൻറ്റർ കൊണ്ടോട്ടിന്നാണ്. അപ്പോൾ ആദ്യത്തെ ഡി ഫാമാണ്, ഡിപ്ലോമ ഇൻ ഫാർമസി. മറ്റൊന്ന് നേരത്തെ പറഞ്ഞിരിക്കുന്ന ഡി എച്ച് ഐ, ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ. ഡി എം എൽ ടി, ഡിപ്ലോമ ഇൻ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി. മറ്റൊന്ന് ഡി ആർ ആർ ടി ആണ്, ഡിപ്ലോമ ഇൻ റേഡിയോ ഡയഗ്നോസിസ് ആൻഡ് റേഡിയോ തെറാപ്പി ടെക്നോളജി എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം. ഡി ആർ ടി എന്ന് പറയുന്ന ഡിപ്ലോമ ഇൻ റേഡിയോളജിക്കൽ ടെക്നോളജി ഉണ്ട്. ഡി ഒ എ ആൻഡ് ഡിപ്ലോമ ഇൻ ഒഫ്താൽമിക് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന കോഴ്സ് ഉണ്ട്. ഡി എം സി, ഡിപ്ലോമ ഇൻ ദന്തൽ മെക്കാനിക് ഉണ്ട്. അതേപോലെ തന്നെ ഡി എച്ച് സി ഉണ്ട്. ഡി എച്ച് സി എന്ന് പറയുന്നത് ഡിപ്ലോമ ഇൻ ദന്തൽ ഹൈജീനിസ്റ്റ് ആണ്. പെട്ടെന്ന് ജോലി കിട്ടുന്ന കോഴ്സുകളാണ്. ഇഷ്ടംപോലെ ഡെന്റൽ ക്ലിനിക്കുകൾ എല്ലായിടത്തും ഉണ്ട്, എല്ലാ നാട്ടുപുറത്തും ക്ലിനിക്കുകൾ. അവർക്കൊക്കെ ഇത്തരം ആളുകൾ ആവശ്യമുണ്ടെന്നുള്ളതാണ്. പിന്നെ ഡിപ്ലോമ ഇൻ ഓപ്പറേഷൻ തിയേറ്റർ ആൻഡ് അനസ്തേഷ്യ ടെക്നോളജി, ഇതും ഒരുപാട് ആളുകൾ ചോദിക്കുന്ന കോഴ്സാണ്. ആ കോഴ്സ് ഉണ്ട്. മറ്റൊന്ന് ഡിപ്ലോമ ഇൻ കാർഡിയോ വാസ്കുലർ ടെക്നോളജി ആണ്, ഡി സി ബി ടി എന്ന് പറയും. മറ്റൊന്ന് ഡി എൻ ടി, ഡിപ്ലോമ ഇൻ ന്യൂറോ ടെക്നോളജി. ഡി സി ടി, ഡിപ്ലോമ ഇൻ ഡയാലിസിസ് ടെക്നോളജി. ഡി ഇ ടി, ഡിപ്ലോമ ഇൻ എൻഡോസ്കോപ്പിക് ടെക്നോളജി. ഡി എ, ഡിപ്ലോമ ഇൻ ഡെന്റൽ ഓപ്പറേറ്റിംഗ് അസിസ്റ്റൻറ്റ്. ഡി ആർ ഒ, ഡിപ്ലോമ ഇൻ റെസിപ്പിറേറ്ററി ടെക്നോളജി. ഡി എസ് എസ്, ഡിപ്ലോമ ഇൻ സെൻട്രൽ സ്റ്റൈറൽ സപ്ലൈ ഡിപ്പാർട്ട്മെൻറ്റ് ടെക്നോളജി. ഇത്രയും കോഴ്സുകളാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ, ഡി ഫാമിന് നിങ്ങൾ ബയോളജി പഠിക്കണമെന്നില്ല, ഫിസിക്സ് കെമിസ്ട്രി മാത്തമെറ്റിക്സ് പഠിച്ച ഒരാൾക്ക് ചെയ്യാം. ബാക്കിയുള്ള എല്ലാ കോഴ്സുകൾക്കും ഫിസിക്സ് കെമിസ്ട്രി ബയോളജിയാണ് അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഇതിന് അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് 400 രൂപയാണ്. ഒ ബി സി ജനറൽ വിഭാഗത്തിന്, എസ് സി എസ് ടി വിഭാഗത്തിന് 200 രൂപ മാത്രമേ നിങ്ങൾക്ക് എന്തെയാവുള്ളൂ അപ്ലിക്കേഷൻ ഫീസ് ആയിട്ട് വരുന്നുള്ളൂ. എൽ ബി എസിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ആ ലിങ്കിലാണ് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അപ്ലിക്കേഷൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 26, അതായത് ഈ മാസം 26 ഇതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത്. അപ്ലിക്കേഷൻ നിങ്ങൾക്ക് അതിൻ്റെ ന്യൂ രജിസ്ട്രേഷൻ ലിങ്ക് കൊടുത്ത് നിങ്ങളുടെ ഇമെയിൽ ഐ ഡി, മൊബൈൽ നമ്പർക്ക് കൊടുത്ത് സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നെയിം അല്ലെങ്കിൽ സ്കൂൾ ഡീറ്റെയിൽസ്, കിട്ടിയിരിക്കുന്ന മാർക്കുകൾ, ഇതെല്ലാം നിങ്ങൾ കൊടുക്കുക. അതിൻ്റെ കൂടെ നിങ്ങളുടെ ഫോട്ടോയും അതേപോലെയുള്ള ഡോക്യുമെൻസുകളും അപ്ലോഡ് ചെയ്യാൻ, ആക്ടിവിറ്റി, കമ്മ്യൂണിറ്റി, ഇങ്ങൊക്കെ പോലുള്ളത് ചെയ്യാം. ഫൈനൽ കൺഫർമേഷൻ, ഇത്രയാണ് വരിക. ഇത്രയും ചെന്ത് കഴിഞ്ഞാൽ പിന്നീട് എന്താണ് വരിക? പിന്നീട് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരും. ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ വരും. ആ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ പ്രൊസീജിയർ നടത്തും. ഇത്രയാണ് ഇതിനെക്കുറിച്ച് ബേസിക്കായി പറയാനുള്ളത്. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് അല്ലെങ്കിൽ വാട്സപ്പ്. ഇതുപോലെയുള്ള എല്ലാ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സും നൽകുന്ന കേരളത്തിലെ ഒരേ ഒരു കരിയർ ചാനൽ എന്ന് പറയുന്നത് സേഫ് വാളപ്ര എന്നുള്ള ഞങ്ങളുടെ ഈ ചാനലാണെന്ന് ഞങ്ങളൊരു അഭിമാനപൂർവ്വം പറയാൻ പറ്റും. ഒരുപാട് ടെസ്റ്റുകൾ ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ഞങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ അഡ്മിഷൻ നിർദ്ദേശങ്ങൾ ഫ്രീ ആയിട്ട് ലഭിക്കുകയും അവർക്ക് അഡ്മിഷൻ ലഭിക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. സോ എല്ലാ കോഴ്സുകളെ കുറിച്ചുള്ള അപ്ഡേഷൻസ് ചാനലിൽ അവൈലബിൾ ആണ്. പല കോഴ്സുകളെ കുറിച്ച് പല ഇൻ്റർവ്യൂസ് വരുന്നുണ്ട്. ഓരോ രീതിയിലുള്ള ഇൻ്റർവ്യൂകൾ, കോളേജുകളെ കുറിച്ചുള്ള അപ്ഡേറ്റഡ്, അങ്ങനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്കുള്ള പ്ലാനിങ് ആണ് ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾ അനിയന്മാരും അനിയത്തിമാരൊക്കെ ഇനിയും പഠിക്കാണ്ട് അവർക്കൊക്കെ ഇൻഫോർമേഷൻസ് അവരിലേക്കൊക്കെ ഇത് പാസ് ചെയ്യാനുള്ള ശ്രമിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.